ഏറ്റവും വലിയ കണക്ഷൻ സൃഷ്ടികളിൽ ആർക്കാണ് ഇബായി ഉള്ളത്? അല്ലാഹുവിന്റെ ഹബീബിനോടാണ്. വല്യപ്പ എന്ന അർത്ഥത്തിൽ മാത്രമാണോ? അല്ല, ഏറ്റവും വലിയ വഴികാട്ടിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം അനുകരിച്ച് ജീവിക്കുന്ന റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ സുന്നത്തുകളൊക്കെ ജീവിതത്തിൽ പാലിച്ച് ജീവിക്കുന്ന റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ഹബീബായ തങ്ങളെ ചാരത്തെത്തിയപ്പോൾ, എനിക്ക് തങ്ങളെ കൈയൊന്ന് ലഭിക്കണം, അവിടുത്തെ ഷറഫാക്കപ്പെട്ട കരമൊന്ന് ലഭിക്കണം, ഒന്ന് ചുംബിക്കാനാണ്. ഫംദുദ് യമീനക കൈ തഹലാ ബിഹശഫതി, അവിടുത്തെ വലത്തെ കൈയെ ഷറഫാക്കപ്പെട്ട കൈയെ ഒന്ന് നീട്ടിത്തരുമോ നബിയേ? പതിനായിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ വെച്ച് സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ ദിഫായി റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ഹബീബിന്റെ ഹുജ്റത്തു ഷെരീഫയുടെ മുന്നിൽ വെച്ച് ആവശ്യപ്പെടുമ്പോ, അക്കൊല്ലം ഹജ്ജിന് വന്നവരിൽ ഷെയ്ഖ് ജീലാനി തങ്ങളുണ്ട്, ഒരുപാട് പണ്ഡിതന്മാരും ഔലിയാക്കളും ഉണ്ട്. പെട്ടെന്ന് തന്നെ ഉത്തരം ലഭിച്ചുപോയി. ഹുജ്റത്തു ഷെരീഫയുടെ കവാടം മലർക്കെ തുറക്കപ്പെട്ടു. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയില്ലേ ഷറഫാക്കപ്പെട്ട കരം? ഹദാ അവിടുത്തെ യമീന് പൊങ്ങി വന്നു. ദിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ചുടുചുംബനം നൽകി. സഹോദരങ്ങളുടെ ആത്മീയമായ ഒരു ബന്ധമാണത്. ആത്മീയമായ ബന്ധത്തിന്റെ ഏറ്റവും നീലിക്ക് ഏറ്റവും നിർഗളിക്കുന്ന ഒരു അടയാളമാണത്. ആ ബന്ധം ശരിയായ ബന്ധമാണെന്നതിന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന് അബൂ ഹനീഫ തങ്ങളെ ഖബറിന്റെ അടുക്കൽ വെച്ച് ചോദിക്കുന്ന മുറാദുകളൊക്കെ ഹാസിലായതുപോലെ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ ദിഫായി റളിയല്ലാഹു അൻഹു മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹളറത്തിൽ വെച്ച് അവിടുത്തെ ആവശ്യം പറഞ്ഞപ്പോൾ, അല്ലാഹുവിന്റെ റസൂല് ജനങ്ങൾക്കിടയിൽ വെച്ച് അതേ നേരത്തെ ഭദ്രമായി നിയമപാലകര് പൂട്ടിവെച്ച ഉദ്യോഗസ്ഥന്മാര് പൂട്ടിട്ട് പൂട്ടിയ ഹുജ്റത്തു ഷെരീഫയുടെ കവാടം മലർക്കെ തുറക്കപ്പെട്ടുപോയി. ഷറഫാക്കപ്പെട്ട യമീന് പുറത്തേക്ക് വന്ന് ദിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ചുംബനം നടത്തി. സുബ്ഹാനല്ലാഹ്, എന്തൊരു സന്തോഷമാണ് അവർക്ക് ലഭിച്ചത്, എന്തൊരു അനുഗ്രഹമാണ് അവർക്ക് ലഭിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫാക്കപ്പെട്ട കരം അത് ചുംബിക്കാനുള്ള വലിയൊരു സുവർണാവസരം ദിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന് ഒത്തുവന്നത് ചെറിയ കറാമത്തല്ല. ദിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തുകളിൽ മഹാന്മാരത് രേഖപ്പെടുത്തി വെച്ചുപോയി. അവിടുത്തെ മഹബത്തിന്റെ സ്വീകാര്യതയാണ് സഹോദരങ്ങളെ. നമുക്കിവിടെ അന്തിയുറങ്ങുന്ന മഹാനവറുകളോട് മഹബത്തുണ്ടെങ്കിൽ നമ്മുടെ സദുദ്ദേശങ്ങളൊക്കെ സാധിച്ചു കിട്ടുമെന്ന് മാത്രമല്ല, നമ്മുടെ വിഷയങ്ങൾ അവരേറ്റെടുക്കുന്ന തരത്തിലുള്ളൊരു ബന്ധം അള്ളാഹു തആല നമുക്ക് സാധ്യമാക്കി തരും. അതിനല്ലേ നല്ലൊരു ഫാത്തിഹ ഓതാൻ നമുക്ക് മടിയുണ്ടാകരുത്. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹുവിന് ഫാത്തിഹ ഓതിയിട്ട് എപ്പോഴും വലിയ മഹത്വം കിട്ടിയില്ലേ? അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതുകിൽ അവരെ ദുആയുംബ റക്കത്തുമെത്തുമേ. ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഫാത്തിഹ ഓതിയ മഹാന്മാർ അവരുടെ ആത്മീയമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ലഭിച്ച് ജീവിതത്തിന്റെ എല്ലാ വഴികളും നന്നാക്കിയതുപോലെ
ശിഷ്യഗണങ്ങൾ നന്നാക്കിയതുപോലെ നമുക്കും അവസരമുണ്ടാകണം. മഹാന്മാര് നമ്മുടെ സവിധത്തിൽ ഉണ്ടാകുമ്പോ ഒരാത്മീയമായ കണക്ഷൻ ഉണ്ടാക്കിയെടുക്കണം. അത് നമ്മൾ ഓരോരുത്തരും രഹസ്യമായും പരസ്യമായും നന്നാകാൻ അത് വലിയൊരു മാർഗമാണ്. ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കണം, ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. നിങ്ങളെല്ലാവരും ആ വിഷയം നന്നായി ശ്രദ്ധിക്കണം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വലിയൊരു ഭാഗ്യവാൻ ഭാഗ്യമുള്ളവരാണ്. ഇത്തരത്തിൽ വലിയ സ്ഥാനമാനങ്ങളുള്ളൊരു മഹാൻ ഇവിടെ അന്തി ഉറങ്ങാനുള്ള വലിയൊരു ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നാട്ടുകാർക്ക് നൽകിയ വലിയൊരു ഭാഗ്യമാണ്. ചെറിയൊരു ഭാഗ്യമല്ല, വലിയൊരു ഭാഗ്യമാണ്. പക്ഷെ അവരോടുള്ള ആത്മീയമായ ബന്ധം അത് നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കണം. ഫാത്തിഹ ഓതി, യാസീൻ ഓതി അവരിലേക്ക് ഹദിയയാക്കുമ്പോൾ ഉപദേശ നിർദ്ദേശങ്ങളെ കൊണ്ട് നമ്മൾ നന്നാകുന്നു എന്ന് മാത്രമല്ല, വലിയ കാവൽ അല്ലാഹു തആല അവരെ കൊണ്ട് നൽകുന്നു. ഏറ്റവും വലിയ കാവൽ എന്താണെന്നറിയോ സഹോദരങ്ങളെ? റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈമാൻ. ആ ഈമാൻ അതിൻ്റെ പരിപോഷണത്തിലേക്ക് ഉയർത്താനുള്ള ഓരോ ഘട്ടങ്ങൾ അവരിലൂടെ നമുക്ക് ലഭിക്കുക, അത് വലിയൊരു മാർഗമാണ്. ചെറിയൊരു മാർഗമല്ല, വലിയൊരു മാർഗമാണ്. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മഹാന്മാർ ഉപദേശിച്ച് നന്നാക്കുമോ? നന്നാക്കും, തീർത്തും നന്നാക്കും. ഡയറക്റ്റായും നന്നാക്കും, അല്ലാതെയും നന്നാക്കും. രൂപഭാവങ്ങൾ മാറി വന്നിട്ടും നന്നാക്കും, അല്ലാതെയും നന്നാക്കും. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ജീവിതത്തിൽ എനിക്ക് വലിയൊരു ഉപദേശം കിട്ടിയ ഒരു സമയമാണ്, ഞാനൊരു ദിവസം ഒരു മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ബഗ്ദാദിലെ വലിയ പള്ളി, അന്നും ഇന്നും അത് വലിയ പള്ളിയാണ്, ഷൗനീസിയ പള്ളി. ആ പള്ളിയുടെ പരിസരത്താണ് ഒരുപാട് മഹാന്മാരുടെ മഖ്ബറയുള്ളത്. സിയാറത്തിന് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയുന്ന ഒരു ജനാസ നിസ്കാരത്തിന് ഞാൻ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. ഒരാരോഗ്യം തോന്നിക്കുന്നൊരു മനുഷ്യൻ എല്ലാവരോടും ഇങ്ങനെ കൈകൊണ്ടിങ്ങനെ കാണിച്ച് കാശ് വാങ്ങുന്നു, ഒരു യാചന. അപ്പൊ എൻ്റെ മനസ്സിന് തോന്നി, നമ്മളെ മനസ്സിന് തോന്നല്ല, നമ്മൾ പറയുന്നെയ്യോ മഹാനവർഗളോട്, എൻ്റെ മനസ്സിന് തോന്നി ഇയാൾക്ക് എന്താ ഒന്ന് അധ്വാനിച്ച് ജീവിച്ചൂടെ, നല്ല ആരോഗ്യം ഉണ്ടല്ലോ കണ്ടിട്ട്, ആരോഗ്യവാനാണ്, എന്തിനു യാചിക്കാൻ നടക്കുന്നത്. എൻ്റെ മനസ്സിലങ്ങനെ തോന്നി, അദ്ദേഹം ഇങ്ങനെ യാചിക്കുന്നു, അത് സ്വന്തത്തിന് വേണ്ടിയാണോ വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയാണോ ഒന്നും അറിയില്ല. ആളുകളോടൊക്കെ ഇങ്ങനെ കൈ കാണിച്ച് ഇങ്ങനെ കാശ് വാങ്ങുന്നു. കുറച്ച് കഴിഞ്ഞ് മയ്യത്ത് അവിടെ വന്നു, മയ്യത്ത് സംസ്കാരം കഴിഞ്ഞു, എല്ലാവരും പിരിഞ്ഞുപോയി. ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയാണ് ഞാനും പിരിഞ്ഞുപോയി. എനിക്ക് രാത്രി ഒരു 2-3 മണിക്കൂർ ഉറങ്ങിയിട്ട് പിന്നെ എഴുന്നേറ്റിട്ട് ഒരുപാട് ദിക്ര് ചൊല്ലാനും നിസ്കരിക്കാനും ദ്വാർക്കാനും ഔറാദുകളും പലതും ഉണ്ട്. പക്ഷെ അന്ന് രാത്രി ഒന്നും ശരിയാകുന്നില്ല. ഞാൻ എഴുന്നേറ്റു, ഞാൻ ഉറങ്ങി വീഴാണ്. നിസ്കാരത്തിൽ തന്നെ എനിക്ക് ഉറക്കം വരിക, അങ്ങനത്തെ ഒരു സംഗതി ഉണ്ടായിട്ടില്ല. ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയാണ് എന്തൊരു അപകടം എനിക്ക് പറ്റിയത്, ദിക്ര് ചൊല്ലാനിരിക്കുമ്പോ പിന്നെയും ഉറക്കം തൂങ്ങുക, സുബ്ഹാനല്ലാ ഉറക്കം തൂങ്ങുമ്പോ ഞാൻ പോയിട്ട് മുഖം കഴുകി വരുന്നു പിന്നെയും ഉറക്കം വരുന്നു, ഒന്നിനും ഒരു ഇഖ്ലാസ് കിട്ടുന്നില്ല, ആത്മാർത്ഥതയും ആത്മീയതയും കിട്ടുന്നില്ല, ഞാനാകെ കുടുങ്ങിപ്പോയി. നിസ്കരിക്കുമ്പോഴും ഉറക്കം, നിസ്കരിച്ചുകൊണ്ട് ഇരിക്കു ദിക്ര് ചൊല്ലുമ്പോഴും ഉറക്കം, ആത്മീയമായ ഒരു പുരോഗതിയും എൻ്റെ മനസ്സിലേക്കൊരു ടച്ചും വരാതെ മുഴുവനും തടസ്സപ്പെട്ടതുപോലെ ഉറങ്ങി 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 ഞാനൊരു ഭാഗത്തങ്ങ് വീണു. സുബ്ഹാനല്ലാഹ്, ഒരു ഭാഗത്ത് ഞാൻ വീണപ്പോ വലിയ വലിയ മഹാന്മാരെ ഞാൻ കണ്ടുപോയി. അവരൊക്കെ എൻ്റെ മഷായിഖുമാരിൽപ്പെട്ട ആളുകളാണ്. പലർക്കും ഞാൻ നിത്യേന ഫാത്തിഹ ഓതുന്ന ആത്മീയ ബന്ധമുള്ളവരാണ്. വലിയ വലിയ മഷായിഖന്മാര് ഈ പകല് സമയത്ത് യാചിച്ച് നടന്ന ആ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനെ എൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ കാണിച്ചിട്ട് എന്നോട് പറയുന്നു, കുല്ലഹ്മഹു, ഇദ്ദേഹത്തിന്റെ ഇറച്ചി തിന്നോളൂ, വേണ്ടത്ര തിന്നോളൂ ഇറച്ചി. നിങ്ങൾ അദ്ദേഹത്തെ ഗീബത്ത് പറഞ്ഞില്ലേ, കുറ്റം പറഞ്ഞില്ലേ,
ഞാൻ പറയുന്നു പടച്ചോനെ, ഞാൻ എന്റെ നാവ് കൊണ്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നാവ് കൊണ്ട് പറയണ്ട, അവരെ മനസ്സിൽ തന്നെ അങ്ങനെ വിചാരണ്ടാവാൻ പാടില്ല. പിന്നെ എങ്ങനെ നാവില്, അവരെ മനസ്സിൽ തന്നെ അങ്ങനെ വിചാരണ്ടാക്കാൻ പാടില്ല. അവർ സാധാരണ ആളുകളല്ലല്ലോ. മനസ്സിലൊരു തോന്നല് തോന്നിയതാണ്. ആരോഗ്യമുള്ള ആളല്ലേ. നമ്മൾ എത്ര ആളോട് പറഞ്ഞു, ചിലപ്പോൾ അയാളുടനെ ചോദിക്കും, നിങ്ങൾക്ക് ആരോഗ്യമില്ല, നിങ്ങൾ പോയി പണിയെടുത്തൂടെന്ന് ചോദിക്കും. നമ്മളെ കഥ അത്രയല്ലേ ഉള്ളൂ. അവർ വലിയ സ്റ്റേജിലുള്ള ആൾക്കാരല്ലേ. ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയാം, പഠിച്ചോനെ ഞാൻ ഗീബത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളിൽ നിന്ന് ഉണ്ടായ ഗീബത്താണ്, നിങ്ങളെ മനസ്സിന് ഇങ്ങനത്തെ കേടുണ്ടാകാൻ പാടില്ല. എന്തെങ്കിലും മനസ്സിലാക്കിയത്? ഇദ്ദേഹത്തിന്റെ ഇറച്ചി തിന്നോളൂ എന്നും പറഞ്ഞ് ഈ മനുഷ്യൻ എന്റെ മുന്നിലേക്ക്, വലിയ വലിയ മഹാന്മാരൊക്കെ കൂടി എന്റെ മുന്നിലേക്ക് ഇങ്ങനെ, അതാണ് അള്ളാഹു തആല എനിക്ക് കാണിച്ചു തരുന്ന രംഗം. ഞാൻ പേടിച്ച് വരച്ച് പാതിരാത്രിയിൽ തന്നെ എഴുന്നേറ്റു. ഈ മനുഷ്യനെ ഞാൻ പകല് കണ്ട ആളാണിത്. പകല് ശൗനീസിയ പള്ളിയുടെ മുന്നിൽ ഇങ്ങനെ കൈ നീട്ടി യാചിച്ച് നടക്കുന്ന ആളെ അദ്ദേഹത്തെ എനിക്ക് മനസ്സിലായിട്ടില്ലല്ലോ. എനിക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങനെ വിചാരിക്കേണ്ടിയില്ലല്ലോ. എന്തിനാ വിചാരിച്ച്, നല്ല വിചാരിച്ച പോരുന്നില്ലേ? എന്തിനാ കേടായി വിചാരിച്ചത്? കേടായി വിചാരിച്ചതാണ് ഗീബത്തായി കണക്കൂട്ടിയിട്ട് മഹാന്മാരെന്നോട് പറയുന്നത്, അദ്ദേഹത്തിന്റെ ഇറച്ചി തിന്നോളൂ. നിങ്ങൾ കുറ്റം പറഞ്ഞില്ലേ, ഗീബത്ത് പറഞ്ഞില്ലേ, തിന്നോളൂ ഇറച്ചി. ആ പാവപ്പെട്ട മനുഷ്യൻ, യാചന നടത്തിയിട്ട് പകല് സമയത്ത് കണ്ട മനുഷ്യൻ, അദ്ദേഹം സദാ ഉണ്ടാകുന്ന ഒരു സ്ഥലമുണ്ട് നാട്ടില്, നട്ടപ്പാതിര സമയത്ത് ഞാൻ എന്റെ വീട് വിട്ടിറങ്ങിപ്പോയി. ജനങ്ങളെ കൈനീൽക്കുന്നതിന്റെ മുമ്പ് ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയപ്പോ, സുബ്ഹാനല്ലാഹ്, ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് ഒരു പറമ്പിലിരുന്നിട്ട് ആ മനുഷ്യൻ ദിക്ര് ചൊല്ലുന്നുണ്ട്. ഏത് മനുഷ്യൻ? പകല് സമയത്ത് ശൗനീസിയ പള്ളിയുടെ മുറ്റത്ത് കൈ നീട്ടി ജനങ്ങളോട് യാചന നടത്തിയ ആ മനുഷ്യനില്ലേ, അദ്ദേഹം പാതിരാത്രിയിൽ ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് ഇങ്ങനെ ദിക്ര് ചൊല്ലുന്നുണ്ട് മാല മറിച്ചിട്ട്. അദ്ദേഹം ഇരിക്കുന്നതിന്റെ നേരെ ഇപ്പുറത്തുകൂടെ ഒരു ചെറിയ വെള്ളത്തിന്റെ ചാലിങ്ങനെ ഒഴുകുന്നുണ്ട്. ഞാൻ അവിടെ ചെന്നു, എന്നെ കണ്ട ഉടനെ തന്നെ ചോദ്യം എന്താണെന്നറിയോ? സലാം പറഞ്ഞിട്ടില്ല, ഞാൻ വിഷയങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. കണ്ട മാത്രയിൽ ചോദിച്ചു, യാ അബുൽ ഖാസിം അതഊദ്? അബുൽ ഖാസിം ജുനൈദുൽ ബഗ്ദാദി, ഇനി ആവർത്തിക്കുമോ? നിങ്ങളെ മനസ്സിൽ വന്ന ചിന്ത ഇനി മേലാൽ വരുമോ എന്നാണ് ചോദ്യം. ഞാൻ പറഞ്ഞു, ഇനി മേലാൽ വരൂല. ഇനി ആരെ പറ്റിയും അനുകൂലല്ലാതെ പ്രതികൂലമായിട്ട് ചിന്തിക്കൂല. ഒരാളെ പറ്റിയും പ്രതികൂലമായിട്ട് ചിന്തിക്കൂല, അനുകൂലമായിട്ട് ചിന്തിക്കുള്ളൂ. നിങ്ങൾ ഇത്ര വലിയ കാര്യപ്പെട്ട ആളാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. എനിക്ക് പൊരുത്തപ്പെട്ടിരണം. ജാലീനീ ഫീ ഹില്ലിൻ, എനിക്ക് പൊരുത്തപ്പെട്ടിരണം, എനിക്ക് പൊരുത്തപ്പെട്ടിരണം. എന്റെ മനസ്സിൽ വന്ന ആ ഒരു ചിന്ത എനിക്ക് പൊരുത്തപ്പെട്ടു തരണം. നിങ്ങൾ പോയിക്കോളൂ. ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയാണ്, പിന്നെ ഒറ്റ സ്ഥലത്തും ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ടില്ല, പലയിടത്തും ഞാൻ ചെരഞ്ഞു നോക്കിയിട്ടുണ്ട്, പിന്നെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ചു നോക്കൂ. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ ഖൽബങ് ശരിയായ നിലക്ക് സ്ഫുടമാക്കാൻ ഉണ്ടായിത്തീർന്ന ഒരു സബബാണിത്. ആ ഒരൊറ്റ ചിന്തയിലൂടെ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ അന്തിപ്പാതിര നേരത്തുള്ള ഇബാദത്തിന്റെ ആത്മീയമായ മാനങ്ങൾ മുഴുവനും നഷ്ടപ്പെട്ടപ്പോ വലിയ സങ്കടം തോന്നിയിട്ട് മഹാനവറുകള് വീട് വിട്ട് ഇറങ്ങിപ്പോയി. ഇപ്പാവപ്പെട്ട മനുഷ്യനെ കണ്ട് പൊരുത്തപ്പെടിയിച്ച ശേഷം തിരിച്ചു വന്ന് നിസ്കരിച്ചപ്പോ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയുന്നു, എനിക്ക് കരച്ചില് വരുന്നുണ്ട്, അല്ലാഹുവിന്റെ ചിന്ത വരുന്നുണ്ട്, ഖൗഫ് വരുന്നുണ്ട്, ദിക്ര് ചൊല്ലിയിട്ട് ഇഖ്ലാസ് വരുന്നു. മറ്റു മഹാന്മാരെല്ലാവരും കൂടിയിട്ട് ജുനൈദുൽ ബഗ്ദാദി തങ്ങളെ മുന്നിലേക്ക് ഈ മനുഷ്യനെ നിർത്തിയിട്ട് ഇറച്ചി തിന്നോളൂ, ഗീബത്ത് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് മഹാന്മാർ ഉപദേശിച്ചില്ലേ? എല്ലാ മഹാന്മാരും വീക്ഷിക്കുന്നുണ്ട്, അവരൊക്കെ സംഗതി അറിയുന്നുണ്ട്, അവരൊക്കെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിനുള്ള കഴിവ് അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകിയിട്ടുണ്ട്. പ്രധാനമായി
സഹായം നമ്മുടെ കൽബിനെ നന്നാക്കാൻ ഏറ്റവും വലിയ മരുന്ന് അറിയുന്നവരാണ് മഹാന്മാർ. അതുകൊണ്ട് ആത്മീയ രംഗത്തെ മഹാന്മാരോട് ആത്മീയപരമായി നല്ലൊരു കണക്ഷൻ ഈ ദുനിയാവിലെ കുറഞ്ഞ കാല ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം. അതിന് പറ്റുന്ന മാർഗങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമുഖമായി ഞാൻ ഈ ഒരു വിഷയം ഓർമ്മപ്പെടുത്തി. ഒരൊറ്റ കാര്യം ചില്ലറ വാക്കുകളോട് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ സജിരസ് സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് സഹോദരങ്ങളെ ഈമാൻ എന്ന് പറയുന്ന അനുഗ്രഹം. ഈമാനിനോളം വലുപ്പമുള്ള ഒറ്റ നിഅമത്തുമില്ല. ഈമാനിന്റെ ഏറ്റവും വലിയ വില അറിയുന്ന ലോകം ഇവിടെയല്ല കേട്ടോ. ഈമാനിന്റെ വലുപ്പം അറിയുന്ന ലോകം പരലോകമാ. നാളെ മുന്നിൽ അല്ലാഹു തആല നൂറ് തരുന്നത് ഈമാനുള്ള മനുഷ്യന്റെ മുന്നിലേ അല്ലാഹു നൂറ് തരുന്നുള്ളൂ. അതിക്കാണുന്ന വൈദ്യുതിയുടെ വെളിച്ചമല്ല. എത്ര ദുനിയാവിൽ വെളിച്ചം കത്തിച്ചാലും അതിനോടൊക്കൂല. ഈമാനുള്ളവന്റെ മുന്നിലല്ലേ അല്ലാഹു നൂറ് തരുന്നത്. നൂറുഹും വിശ്വാസികളുടെ നൂറ് അതവരുടെ മുൻഭാഗത്തും വലതുഭാഗത്തും അടിച്ചു വീശുന്ന രീതിയിൽ ഈമാനിന്റെ തോതനുസരിച്ച് അല്ലാഹു തആല നൂറ് നൽകും. ആ നൂറങ്ങനെ ജ്വലിച്ചുകൊണ്ട് മുഅ്മിനീങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോ അവിടെ ഇരുട്ടിൽ തപ്പുന്ന വിഭാഗമാണ് കാഫിരീങ്ങൾ, ഇരുട്ടിൽ തപ്പുന്ന വിഭാഗമാണ് മുനാഫിഖുകൾ. മുനാഫിഖുകൾ വിശ്വാസികളെ വിളിക്കും, യുനാദൂനഹും അലം നകും മഅകും, മുഅ്മിനീങ്ങളെ നമ്മൾ നിങ്ങളോടൊപ്പം നിസ്കരിച്ചിരുന്നില്ലേ, ഭക്ഷണം കഴിച്ചിരുന്നില്ലേ, തൊഴിലെടുത്തിരുന്നില്ലേ, പഠിക്കാനുണ്ടായിരുന്നില്ലേ, പലതിനും ഉണ്ടായിരുന്നില്ലേ, അല്പം നൂറ് തരുമോ. ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുമോ, നിങ്ങളെ നൂറിൽ നിന്ന് ശകലം ഞങ്ങളൊന്ന് സ്വീകരിക്കട്ടെ. ആരാ മുനാഫിഖ്? അവന് തീർത്തും അള്ളാഹുവിന്റെ ഹബീബിൽ വിശ്വാസമില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇമാനിനൊരു കുഴപ്പവും സംഭവിക്കരുത്. ഇമാനിനൊരു കുറവ് എവിടെങ്കിലും സംഭവിക്കുന്നു എന്ന് തോന്നിയാൽ അപ്പ തിരുത്തണം, പിറ്റത്തെ ദിവസത്തേക്ക് കാത്തിക്കാൻ പാടില്ല. ചിലർക്ക് ഇങ്ങനെ അസുഖം തുടങ്ങുക ചെയ്യാം, ചിലർക്ക് ഇവിടുന്ന് തുടങ്ങൂല, വേറെ എവിടെങ്കിലും പോയി വരുമ്പോഴാ തുടങ്ങുക. അസുഖം തുടങ്ങുമ്പോ അപ്പ തന്നെ ട്രീറ്റ്മെന്റ് ചെയ്യണം, പിറ്റത്തേക്ക് വെക്കാൻ പാടില്ല. പിറ്റത്തേക്ക് വെക്കുമ്പോ ഏതെങ്കിലും ആളുടെ ശൈത്താനീയത്തായ വാക്ക് കേൾക്കുമ്പോ പിന്നെ അതൊന്നുകൂടി മൂർജിക്കും, പിന്നെ ഒന്നുകൂടി കട്ടികൂടും, പിന്നെ അവൻ തന്നെ തീരുമാനിക്കും അതന്നെ ശരിയില്ല. ചോദിച്ചു നോക്കിയാൽ ഒന്നും അറിയില്ല. ചിലര് പറയും ഒക്കെ സമ്മതിക്കാൻ പറ്റും, പക്ഷെ ഞങ്ങള് മരിച്ചിട്ട് ഖബറിന്റെ അടുത്തിരുന്നിട്ടുള്ള ആ ഒരു ചാരപ്രവർത്തനം അത് അത്ര അംഗീകരിക്കാൻ പറ്റില്ല. ഇതിനാ മരിച്ചു കഴിഞ്ഞാ പിന്നെ കഴിഞ്ഞില്ലേ, പിന്നെ കൊണ്ടുപോയി നമ്മള് നന്നായി കഫനൊക്കെ ചെയ്ത് മറവൊക്കെ ചെയ്ത് അവിടെ കാര്യങ്ങളൊക്കെ വെച്ച് സലാം പറഞ്ഞ് തിരിച്ചു പോരാ, പിന്നെ അവിടെ കുത്തുന്ന ഇങ്ങനെ ഒരു ഓതി കൊടുക്കേണ്ട പരിപാടി ഉണ്ട്. അതുകൊണ്ട് ഇപ്പോ അല്ല കാര്യം കിട്ടും. തുടക്കാണത്, തുടക്കാണ് ട്രീറ്റ്മെന്റ് വേഗം ചെയ്യണോ, തുടക്കാണ്. ഖബറും പുറത്തുനിന്ന് അങ്ങനെ ഒരു ഉത്ബോധനം ആവശ്യമുണ്ടോ? ഉണ്ട്. ഇമാമുകൾ അതിന് തെളിവാക്കിയത് ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. ഓർമ്മപ്പെടുത്തി കൊടുക്കണം, വിശ്വാസികൾക്ക് അത് ഉപകരിക്കും. വിശ്വാസികൾക്കുള്ളൊരു ഓർമ്മപ്പെടുത്തി കൊടുക്കാനാണ് പറഞ്ഞു കൊടുക്കുന്നത് മാത്രമല്ല, അംറു ബിനുൽ ആസ് റളിയല്ലാഹു അൻഹു മക്കളോട് പറഞ്ഞില്ലേ, കൂട്ടുകാരോട് പറഞ്ഞില്ലേ, ഇമാം മുസ്ലിം റഹ്മഹുള്ള റിപ്പോർട്ട് ചെയ്തില്ലേ, ഇദാ അനമിത്തു ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഫശന്നു അലയ്യ തുറാബ ശന്നാ,
എന്റെ എല്ലാ ഭാഗത്തേക്കും നിങ്ങൾ മണ്ണിട്ട് മൂടിയാൽ ആരാ പറയുന്നത് എന്നറിയോ? സ്വഹാബി വര്യനാണ്. അംറു ബില്ലാസ് റളിയല്ലാഹു അൻഹു സാധാരണ സ്വഹാബിയല്ല, പ്രഗത്ഭനായ സ്വഹാബി തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ സ്ഥാനമാനങ്ങൾ നൽകിയ സ്വഹാബിയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മിസ്റിന്റെ ഗവർണറായിട്ട് ഭരണം നടത്തിയിട്ട് ആ നാട്ടിൽ വലിയ പുരോഗതി വരുത്തിയ മഹാനാണ് അംറു ബില്ലാസ് റളിയല്ലാഹു അൻഹു. ഇന്നും നിങ്ങൾ മിസ്റിൽ പോയി നോക്കൂ, ജാമിഅ അംറു ബിൻ ആസ് അംറു ബില്ലാസ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള പള്ളി കാണാം, വലിയ വലിപ്പമുള്ള ഒരു പള്ളി കാണാം. അന്ന് നല്ല ഭരണം നടത്തിയ മഹാനാണ് ആ അംറു ബില്ലാസ് റളിയല്ലാഹു അൻഹു. മഹാൻ അവർകൾ പറയുന്നു, ഞാൻ മരിച്ചിട്ട് മണ്ണിട്ട് മൂടിയാൽ പെട്ടെന്ന് നിങ്ങൾ തിരിച്ചു പോരണം എന്നല്ല പറയുന്നത് കൂട്ടുകാരോട് മക്കളോട്. മക്കളെ, സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, എന്റെ ഖബറിന്റെ ചുറ്റും നിങ്ങൾ നിൽക്കണം. ഒട്ടകത്ത് അറുത്തതിന്റെ മാംസം വീതം വെക്കുന്ന അത്രയും ടൈം നിങ്ങൾ നിൽക്കണം. ഏകദേശം ആധുനികത്തിലുള്ള ഉപകരണങ്ങളൊക്കെ വന്നതല്ലേ, ഒരു മുക്കാ മണിക്കൂർ എന്ന് കൂട്ടുക. മുക്കാ മണിക്കൂർ സമയം നിങ്ങൾ എന്റെ ഖബറിന്റെ ചുറ്റുഭാഗത്തും നിൽക്കണം. ഒട്ടകത്തെ അറുത്തിട്ടതിന്റെ മാംസമൊക്കെ, എല്ലും തോലും ഒക്കെ വേർതിരിച്ചിട്ട് മാംസമൊക്കെ വീതിക്കുന്ന അത്രയും സമയം എന്റെ ഖബറിന്റെ ചുറ്റുഭാഗത്തും നിങ്ങൾ നിൽക്കണം. എന്തിനാ നിങ്ങൾ എന്റെ ഖബറിന്റെ ചുറ്റും നിൽക്കുന്നത്? ഒന്നാമത്തെ കാര്യം, ഹത്താ അസ്തഅനി സബിക്കും, നിങ്ങളെ കൊണ്ട് എനിക്ക് നേരം പോക്ക് ലഭിക്കാനാ. ഈമാനുള്ളൊരു മനുഷ്യൻ ഖബറിന്റെ ചാര വന്നു നിന്നാൽ എന്തൊരു നേരം പോക്കാണെന്നറിയുമോ? ഒരു മുഅ്മിനായ മനുഷ്യൻ ഖബറിന്റെ ചാര വന്നു നിന്നാൽ ഖബറാളിക്ക് കിട്ടുന്ന സന്തോഷം ചെറുതല്ല, വലുതാണ്. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറിന്റെ സമീപത്ത് പോയി നിൽക്കുമ്പോഴേക്ക് പരിസരത്തുള്ള എല്ലാ ഖബറുകളിലും അല്ലാഹു തആല വെളിച്ചം നൽകിയില്ലേ? ഒരൊറ്റ ഖബറിന്റെ അടുത്ത് നിന്ന് അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്ത ശേഷം പിരിഞ്ഞു പോരുമ്പോ തങ്ങൾ പറഞ്ഞില്ലേ, ഇന്ന ഹാദിഹിൽ ഖുബൂറ മംലുഅത്തുൽ ളുൽമാ, ഈ ഖബറുകളൊക്കെ ഇരുട്ട് നിറഞ്ഞതായിരുന്നു, ഞാൻ അവിടെ നിന്നിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്തപ്പോ റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ വെളിച്ചം നൽകി. ഈ ഖബറിന്റെ സമീപത്തുനിന്ന് ഞാൻ ദ്വാരന്നപ്പോ ബാക്കി ഖബറാളികൾക്ക് അല്ലാഹു തആല വലിയ വെളിച്ചം നൽകി. സഹോദരങ്ങളെ, ഖബറിന്റെ സവിധത്തിലൂടെ ഒരു മുഅ്മിൻ പോയാൽ, ഒരു മുഅ്മിൻ ഒരു സെക്കൻഡ് നിന്നാൽ അത് ഖബറാളിക്ക് ടൈം പാസ് ആണെന്ന് ലോകത്തെ പഠിപ്പിച്ചത് ലോകത്തെ ഏറ്റവും വലിയ ഇൽമുള്ള മഹാന്മാരായ സ്വഹാബിമാരെ കൂട്ടത്തിൽപ്പെട്ട അംറു ബിനുൽ ആസ് റളിയല്ലാഹു അൻഹു. നിങ്ങൾ എന്റെ ഖബറിന്റെ ചാരയെ നിൽക്കുന്നത് ഹത്താ അസ്തഅനി സബിക്കും, നിങ്ങളെ കൊണ്ട് എനിക്ക് നേരം പോക്ക് ലഭിക്കാനാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, പെട്ടെന്ന് ഖബറാളിയെ മറവ് ചെയ്തുകൊണ്ട് പിരിഞ്ഞു പോകാൻ പാടില്ല. ഖബറാളിയെ മറവ് ചെയ്തു കഴിഞ്ഞാൽ കടുവിന്റെ പരമാവധി നേരം അവിടെ നിന്നിട്ട് തസ്ബീത്ത് ചോദിക്കണം. അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈഹി, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസഅ്. ഖബർ മുഴുവനും മൂടിയ ശേഷമാണ് തസ്ബീത്ത് ചൊല്ലാൻ വേണ്ടി നബി തങ്ങൾ സഹാബത്തിനെ വിളിച്ചത്. ഖബറൊക്കെ മൂടിക്കഴിഞ്ഞപ്പോ തങ്ങൾ സഹാബത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു,
നിങ്ങളെ സഹോദരനല്ലേ ഈ ഖബറിൽ കിടക്കുന്നത്, ആ സഹോദരന് വേണ്ടി അള്ളാഹുവോട് പൊറുക്കലിനെ തേടണം. ഖബറിൽ കിടക്കുന്ന സഹോദരന് ചോദിക്കുന്ന സമയത്ത് സ്ഥൈര്യം കിട്ടാൻ, ധൈര്യം കിട്ടാൻ അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കണം. ഇപ്പൊ ചോദ്യം തുടങ്ങിയിട്ടുണ്ട്. ചോദ്യം തുടങ്ങുമ്പോഴേക്ക് നമ്മൾ അവിടെ നിന്ന് പൊടി തട്ടി പോരാൻ പാടില്ല, അവിടെ നിന്നുകൊണ്ട് തസ്ബീത്ത് ചോദിക്കണം. അപ്പോഴാണ് മലക്കുകൾ വന്ന് ചോദിക്കുന്ന നേരം. മലക്കുകൾ വന്ന് ചോദിക്കുമ്പോ തസ്ബീത്തിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കാണ്. ചോദ്യകർത്താവിന് ചോദ്യം ചോദിക്കപ്പെടുന്ന ആൾക്ക് ഉത്തരം പറയാൻ നല്ല സ്ഥൈര്യം. ചെറിയ സ്ഥൈര്യം പോരാ, ഒരൊറ്റ വിഭാഗത്തിന് മാത്രമേ അല്ലാഹു തആല സ്ഥൈര്യം നൽകുകയുള്ളൂ. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറാ. ഈമാനുള്ളവർക്ക് മാത്രമേ ധൈര്യം കിട്ടുകയുള്ളൂ, അല്ലാത്തവർക്കൊന്നും ധൈര്യം കിട്ടൂല. ചെറിയ ചോദ്യമാണെന്ന് കരുതരുത്. അല്ലാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. ആലോചിച്ചു നോക്കിയാൽ ഒരു പിടുത്തം കിട്ടാത്ത ഒരു സംഗതിയാണ് ആ ചോദ്യം. വഫാത്തായിട്ട് 7 വർഷം കഴിഞ്ഞിട്ട് ഉമർ റളിയല്ലാഹു അൻഹു കണ്ടപ്പോ ചോദിച്ചു, കണ്ട ആള് ചോദിച്ചു എങ്ങനെയുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു വിഷയത്തിന്റെ ഹിസാബിൽ നിന്ന് ഇപ്പം അങ്ങോട്ട് രക്ഷപ്പെട്ടിട്ടുള്ളൂ. ഒറ്റ വിഷയം അല്ലാഹു തആല ചോദിച്ചിട്ട് അതിന്റെ ഉത്തരം പറഞ്ഞിട്ട് ഇപ്പം അങ്ങോട്ട് ക്ലിയർ ആയിട്ടുള്ളൂ. എന്താണ് ആ ചോദ്യം? വല്ലാത്ത ഒരു ചോദ്യം തന്നെയാ. അല്ലാഹു തആല സലാമത്ത് നൽകട്ടെ. ഖബറിന്റെ ലോകം വല്ലാത്തൊരു ലോകല്ലേ സഹോദരങ്ങളെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, വലിയ പ്രഗത്ഭനായ സഹാബി വര്യനായ സഅദ് റളിയല്ലാഹു അൻഹുവിനെ ഖബറടക്കിയപ്പോ ഖബറിന്റെ ഉള്ളിലേക്ക് സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം, സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു, അതും ഒരു സാധാരണ സഹാബിയല്ല, അവിടുത്തെ മരണത്തിന്റെ പേരിൽ അള്ളാഹുവിന്റെ അർശ് വരെ വറച്ചുപോയി എന്ന് ഹദീസിൽ പഠിപ്പിച്ച സ്വഹാബിയാണ്. ആ മരണം നമ്മൾ മരിച്ചാൽ ആരറിയാൻ, അള്ളാഹുവിന്റെ അർശ് വരെ അറിഞ്ഞുപോയി സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മരണം. ആ സഅദ് തങ്ങളെ ഖബറിലേക്ക് അങ്ങ് വെച്ചപ്പോ, ഖബറിലേക്ക് വെച്ചിട്ട് അടിയിലെ ആ ഭാഗത്തുള്ള ഖബറിങ്ങനെ അടിയിലെ ഭാഗം കൊണ്ട് മൂടി റെഡിയാക്കിയിട്ട് സ്വഹാബത്തൊക്കെ മണ്ണിടാൻ ഒരുങ്ങുന്ന നേരം അല്ലാഹുവിന്റെ റസൂല് തസ്ബീഹ് ചൊല്ലാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ് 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 തങ്ങൾ ചൊല്ലിയപ്പോ സ്വഹാബത്തും ചൊല്ലി തുടങ്ങി. സുബ്ഹാനല്ലാഹ് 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 കുറെ നേരം തസ്ബീഹ് ചൊല്ലി. പിന്നെ തങ്ങൾ തസ്ബീഹ് നിർത്തിയിട്ട് തക്ബീർ ചൊല്ലാൻ തുടങ്ങി. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. സ്വഹാബത്തും തക്ബീർ ചൊല്ലി. തക്ബീർ നിർത്തിയപ്പോ അവിടുത്തോട് ചോദിച്ചു, ലിമ സബ്ബഹത തവീലൻ സുമ്മ കബർത തവീല. നീണ്ട നേരം തസ്ബീഹ് ചൊല്ലിയല്ലോ നബിയേ, പിന്നെ നീണ്ട നേരം തക്ബീറും ചൊല്ലിയല്ലോ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ സാധാരണ കാണാത്തൊരു കാഴ്ച ഈ ഖബറിന്റെ ഉള്ളിൽ ഞാൻ കണ്ടുപോയി. ലഖദ് തലായഖല ഹാദൽ അബ്ദി സ്വാലിഹി ഖബറുഹു. ഈ നല്ല മനുഷ്യനെ ഖബർ പിടിച്ച് ഇടുക്കിപ്പോയി സ്വഹാബാ. ഖബർ പിടിച്ച് ഇടുക്കിയപ്പോൾ എനിക്കത് സഹിച്ചില്ല. അപ്പോഴാണ് ഞാൻ തസ്ബീഹ് ചൊല്ലിയത്. നിങ്ങളും എന്റെ കൂടെ കുറെ നേരം തസ്ബീഹ് ചൊല്ലിയത്. സഹോദരങ്ങളെ, തസ്ബീഹ് കുറെ നേരം അള്ളാഹുവിനല്ലേ വാഴ്ത്തുന്നത്? പടച്ചറപ്പിനല്ലാതെ ഈ പിടുത്തം വിടാൻ കഴിയുമോ? ഖബറിന്റെ 2 ഭിത്തികൾ ഒന്നാകെ അങ്ങ് കൂടിപ്പോയാൽ ചെറിയ
ഈയൊരു കൊതുകിന്റെ കടി സഹിക്കാൻ കഴിയാത്ത ദുർബല ശരീരമല്ലേ നമ്മുടെ ശരീരം? ഒരീച്ചയുടെ കടി സഹിക്കാൻ കഴിയാത്ത ശരീരമല്ലേ നമ്മുടെ ശരീരം? ഹക്കാടുന്ന കബറിന്റെ രണ്ട് ഭിത്തികൾ അങ്ങനെ അങ്ങ് വന്ന് ഇടുക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പരിഹാരം കണ്ടത്? ദിക്ര് തന്നെ പരിഹാരം. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. നീണ്ട നേരം തസ്ബീഹങ്ങ് ചൊല്ലിയപ്പോ അതേ കബറ് പിടുത്തം വിട്ടുപോയി. സഅദ് തങ്ങൾക്ക് ആശ്വാസം കിട്ടിയപ്പോ സന്തോഷം കൊണ്ട് അല്ലാഹു തആലാന വാഴ്ത്തിയിട്ട് പറഞ്ഞു, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അതുകൊണ്ട് കബറ് മൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൊടിയും തട്ടി പോകരുത്. കുറച്ചു നേരം അവിടെ നിന്നിട്ട് ഖബറാണിക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലണം, ഖബറാണിക്ക് വേണ്ടി തസ്ബീഹ് ചൊല്ലണം. സാധാരണ നമ്മൾ ചൊല്ലുന്നതിൽ ഇസ്തിഗ്ഫാറും ഉണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസഅ്. പടച്ച റബ്ബേ, ചോദ്യത്തിന്റെ നേരത്ത് നല്ല സ്ഥൈര്യം കൊടുക്കണേ അല്ലാ. ചോദിക്കുന്ന നേരത്ത് നല്ല സ്ഥിരത കിട്ടിയാൽ സഹോദരങ്ങളെ അത് വലിയൊരു വിജയത്തിന്റെ മാർഗം കൂടിയാണ്. ചോദിക്കുന്ന നേരത്ത് നല്ല സ്ഥിരത കിട്ടാന് നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നറിയോ സഹോദരങ്ങളെ? ഈമാനും ഇഖ്ലാസും മുറുകെ പിടിച്ചുകൊണ്ട് നന്നായി ജീവിക്കണം. ഖബറിനെ കുറിച്ചുള്ളൊരു ബോധം എപ്പോഴും നമ്മളെ മനസ്സിൽ വേണം. അതേ ഖബറിന്റെ ഉള്ളിലല്ലേ ചോദ്യം നടക്കുന്നത്? ആ ചോദ്യ നേരത്ത് നല്ല സ്ഥൈര്യം ലഭിക്കാൻ സുബ്ഹാനല്ലാഹ് ഫർളും സുന്നത്തുകളും വീഴ്ച വരുത്താതെ ജീവിതത്തിൽ നിത്യമാക്കണം. തബാറക സൂറത്ത് എന്നും പതിവാക്കണം. ഖബറിന്റെ വിഷയത്തിൽ നിന്നുള്ള കാവലി എപ്പോഴും ചോദിക്കണം. സുന്നത്ത് നിസ്കാരത്തിലും ആ ദുആ വിട്ടുപോകരുത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹയാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഒരൊറ്റ നിസ്കാരത്തിലും അല്ലാഹുവിന്റെ റസൂൽ ആ ദുആ ഒഴിവാക്കിയിട്ടില്ല. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്നെത്തുമ്പോഴേക്ക് തിരക്കും പിടിച്ച് സലാം വീട്ടിയിട്ട് എണീറ്റ് പോകണ്ട ഉമ്മമാരെ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി. ആലിന്റെ മേൽ സ്വലാത്ത് ചൊല്ലണം, അത് അബ്ആദ് സുന്നത്താണ്. നിസ്കാരത്തിന്റെ പൂർണ്ണതക്ക് അനിവാര്യമാണ്. വഅലാ ആലിഹി എന്ന് ചൊല്ലിയ ശേഷം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹയാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ചോദിക്കുന്ന നേരത്ത് പതറിപ്പോകരുത്. നന്നായി ആ ചോദ്യത്തിന് അല്ലാഹുവിനോട് കാവൽ ചോദിക്കണം. ചോദ്യത്തെക്കുറിച്ച് നല്ല ബോധ്യത്തോടെ ജീവിക്കണം. പടച്ച റബ്ബിനോട് ആ നേരത്ത് സ്ഥിരത കിട്ടാൻ തസ്ബീത്ത് കിട്ടാൻ ഈമാനും ഇഖ്ലാസും എപ്പോഴും ഊട്ടിയുറപ്പിക്കണം. ഈമാനിന് ലവലേശം സംശയമുണ്ടാകരുത്.